ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരികൻ്റെ പൂതമേ നീ. സ്നേഹനിധികളായ പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിത മക്കളെല്ലാം കേട്ടിരിക്കും. പഠിക്കേണ്ടതും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതുമാണ് ഈ കവിത. മാതൃസ്നേഹത്തിൻ്റെ ഉദാത്തമായ കവിതയാണ് പൂതപ്പാട്ട്. നങ്ങേലി എന്ന അമ്മയ്ക്ക് ഒരു മകൻ. ആ മകൻ സൽസ്വഭാവിയും എല്ലാവരുടെയും ഇഷ്ടത്തിന് പാത്രമാവുകയും ചെയ്തൊരു കുഞ്ഞായിരുന്നു. അവൻ എല്ലാ ദിവസവും രാവിലെ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു. എന്നാൽ ഒരു ദിവസം സമയം 5 മണിയായി, 6 മണിയായിട്ടും സ്കൂളിൽ പോയ മകൻ തിരിച്ചു വന്നില്ല. വെയിൽ മങ്ങി, മഞ്ഞക്കതിരു പൊങ്ങി. സൂര്യൻ അസ്തമിക്കുമ്പോഴാണ് ആകാശത്തിൽ മഞ്ഞ കളറുണ്ടാകുന്നത്, മഞ്ഞ നിറം. അമ്മ കുഞ്ഞിനെയും തേടി ഓടാൻ തുടങ്ങി. പാടവരമ്പത്തും കിളികളോടും ആറ്റിൽ കളിക്കുന്ന മീനുകളോടുമെല്ലാം എൻ്റെ കുഞ്ഞിനെ കണ്ടോ, എൻ്റെ കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിച്ചോടി. ഈ സമയത്ത് കുഞ്ഞിനെ ഒരു പൂതം തട്ടിക്കൊണ്ടുപോയി. ഈ പൂതം എന്ന് പറയുമ്പോൾ മക്കൾ നമ്മുടെ കഥയിലൊക്കെ കേൾക്കുന്ന ഭൂതമായിട്ട് കരുതരുത്. പൂതം ഒരു കഥാപാത്രമാണ്, മാന്ത്രിക വിദ്യകൾ അറിയാവുന്ന, എന്നാൽ കുഞ്ഞുങ്ങളെ ഒരുപാട് സ്നേഹിച്ച, സ്വന്തമായിട്ട് കുഞ്ഞില്ലാത്ത പൂതത്തിന് നങ്ങേലിയുടെ ഉണ്ണിക്കുട്ടനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം തട്ടിക്കൊണ്ടുപോയതാണ്. പക്ഷേ കുഞ്ഞിനെ ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യുവാനല്ല. ഈ സമയത്താണ് പൂമരച്ചോട്ടിലിരുന്ന് കുട്ടനുമായി കളിച്ചുകൊണ്ടിരിക്കുന്ന പൂതം നങ്ങേലിയുടെ തേങ്ങൽ കേൾക്കുന്നത്. നങ്ങേലിയെ ഓടിക്കാൻ പല പല വഴികളും നോക്കി. നരിയായും പുലിയായും വന്നു പൂതം. നങ്ങേലി പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ തരൂ. കാറ്റിൻ ചുഴലിയായി വന്നു ഭൂതം, കുറ്റികണക്കിനു നിന്നാളമ്മ. ചുഴലിക്കാറ്റ് എല്ലാത്തിനെയും എടുത്തെറിയും. പക്ഷേ ചെറിയൊരു മരത്തിൻ്റെ കുറ്റിയെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഇതുപോലെ കുറ്റി പോലെ അമ്മ ഉറച്ചു നിന്നു. കാട്ടുതീയായിട്ട് ഈ ഭൂതം വന്നപ്പോൾ കണ്ണീരുകൊണ്ട് സകലതും കെടുത്തിക്കളഞ്ഞു. അമ്മ പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തരൂ. ഈ സമയത്ത് ഭൂതം ആ മലയുടെ മുകളിലെ ഒരു പാറ മാറ്റിയപ്പോൾ അവിടെ നിറച്ച് പൊന്നും മണികളുണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞു, ഈ പൊന്നും മണിയും മുഴുവൻ എടുത്തോളൂ, എന്നിട്ട് നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് തരൂ. അമ്മ ആ പൊന്ന് നോക്കിയില്ല, ആ മണി നോക്കാതെ അമ്മ തൻ്റെ 2 കണ്ണുകളും ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ചുവന്നു തുടുത്ത രക്തത്താൽ നിറഞ്ഞ ആ 2 കണ്ണുകളും ചുടുചോരയാൽ ഭൂതത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതിലും വലിയതാണ് എൻ്റെ പൊന്നോമന, അതിനെ തരികൻ്റെ പൂതമേ നീ. പൂതമേ, നിന്റെ പൊന്നിനേക്കാൾ മണിയേക്കാൾ ഇതാ ഈ കണ്ണുകളേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത്, വലുത് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിനെ തിരികെ തരൂ എന്ന് പറഞ്ഞു. ഈ സമയത്ത് മാന്ത്രിക വിദ്യക്കാരനായ ഭൂതം തെച്ചിക്കോല് പറിച്ചു. ഭൂതം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ണിയെ ഉണ്ടാക്കി, എന്നിട്ട് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു. മൂർധാവിൽ തടവിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇതെൻ്റെ കുഞ്ഞല്ല എന്ന്. എങ്ങനെ മനസ്സിലായി? അമ്മക്ക് കണ്ണു കാണില്ലല്ലോ. പക്ഷേ 10 മാസം മക്കളെയെല്ലാം അമ്മ വയറ്റിൽ ധരിച്ചില്ലേ. മക്കളുടെ ഒരു ശ്വാസം അതുപോലും അമ്മയ്ക്കറിയാൻ പറ്റും. ഒരു പാദസ്പർശം അമ്മയ്ക്കറിയാൻ പറ്റും. മക്കളുടെ ഒരു കരച്ചൽ അതമ്മയ്ക്കറിയാൻ പറ്റും. എല്ലാം അറിയുന്നവളാണ് അമ്മ. കാരണം 10 മാസം നമ്മയെല്ലാം ധരിച്ച് പ്രസവിച്ച് മുലയൂട്ടി വളർത്തിയ അമ്മയ്ക്ക് നമ്മളെ അറിയാം. അങ്ങനെ ഭൂതത്തിന് അമ്മയെ പറ്റിക്കാൻ പറ്റില്ല. ഭൂതം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ണിയെ ഉണ്ടാക്കി കൊടുത്തു. അമ്മ തിരിച്ചറിഞ്ഞപ്പോൾ പെറ്റവയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമേ എന്ന് പറഞ്ഞുകൊണ്ട് ശപിക്കാനായി കൈകൾ ഉയർത്തി. അമ്മ ശപിച്ചാൽ ഭൂതത്തിനറിയാൻ ഞാൻ ഭസ്മമായി പോകുമെന്ന്. ഭൂതം അമ്മയുടെ കാൽക്കീഴിൽ വീണു മാപ്പ് പറഞ്ഞു, ഉണ്ണിയെ വിട്ടുകൊടുത്തു. ഇതിൽ നിന്ന് വളരെ മനോഹരമായി കവിതയിൽ നിന്ന് മക്കൾ മനസ്സിലാക്കേണ്ടത്
മാതൃദേവോ ഭവ. അമ്മയാണ് ഒന്നാമത്തെ ദൈവം. അമ്മയെ വേദനിപ്പിക്കരുത്, അമ്മയോട് തെറ്റായ വാക്കുകൾ പറയരുത്. അമ്മയോട് പിണങ്ങുകയൊക്കെ ആവാം മക്കൾക്ക്, കാരണം അമ്മ നമ്മളോട് ഇണങ്ങാനും പിണങ്ങാനും ഒക്കെയുള്ള ഒരാൾ കൂടിയാണ്. പക്ഷേ എക്കാലത്തും അമ്മ നമ്മുടെ മനസ്സിലുണ്ടാവണം. അമ്മയ്ക്ക് ശേഷമാണ് നമുക്ക് മറ്റെല്ലാ ബന്ധങ്ങളും ഉണ്ടായത്. അമ്മയാണ് നമുക്ക് അച്ഛനെ ചൂണ്ടിക്കാണിച്ചിട്ട് വിളിക്കാൻ പഠിപ്പിച്ചത്. മോൻ്റെ അച്ഛനാണ്, അച്ഛാ എന്ന് വിളിക്കൂ എന്ന് നമ്മളോട് പറഞ്ഞത് അമ്മയാണ്. ആരും പറയാതെ നമ്മൾ വിളിച്ച പേര് അമ്മയുടേതാണ്. അപ്പോൾ അമ്മ ഉണ്ടായതിനു ശേഷമാണ് നമുക്ക് ബാക്കി എല്ലാവരും ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ആയതുകൊണ്ട് അമ്മ കൺകണ്ട ദൈവമാണ്. അങ്ങനെയുള്ള ഒരമ്മയുടെ കവിതയാണ് പൂതപ്പാട്ട്. മക്കളെല്ലാവരും ഈ കവിത ആവശ്യത്തിന് സമയമെടുത്ത് പഠിക്കുവാൻ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിൽ നിന്നും ഏതാനും വരികൾ. വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി വ്യതങ്കണത്തിലെ കാർക്കൾ ചെങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നിട്ടില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരയിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നളമ്മ. നീറ്റിൽ കളിക്കും പരൽമിനല്ല, നിളവേ നിശ്ചലം നിന്നു പോയി. ആളില്ല പാടത്തിലങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നളമ്മ. പൊട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നു പോയി. കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞളമ്മ. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകളെന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പൂക്കളം കാണാഞ്ഞു കേണു നടന്നളമ്മ. പൂമരച്ചോട്ടിലിരുന്നു പൂതം പൂവൻ പഴം പോലുണ്ണുണ്ണിയുമാ. പൂമാല കോർത്തു രസിക്കെ കേട്ടു പുരിത ദുഃഖത്തിൻ തേങ്ങലുകൾ. എന്നിട്ടോ അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷേ സ്വൈരക്കേട് തീരേണ്ടേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങിനെ നിന്നളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്കു നിന്നളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്തളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികന്റെ കുഞ്ഞിനെ എന്നളമ്മ. പറ്റിയില്ലല്ലോ. ഭൂതം മറ്റൊരടവെടുത്തു. ഭൂതമാക്കും നിന്റെ മേൽ മൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി.
കൺചിമ്മുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. ആ പൊന്നു നോക്കാതെ ആ മണി നോക്കാതെ അമ്മതൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരികൻ്റെ പൂതമേ നീ. ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരികൻ്റെ പൂതമേ നീ. പൂതത്തിൻ്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? തെച്ചിക്കോലു പറിച്ചു പൂതം, ചേലൊടു മന്ത്രം ജപിച്ചു പൂതം, മറ്റോരുണ്ണിയെ നിർമ്മിച്ചു പൂതം, മാൻപോടെടുക്കെന്നോതീ പൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടെന്നോതിയെണീറ്റ. പെറ്റവയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൽ, ശാപം കൊണ്ടു വിറക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താ. ഞെട്ടിവിറച്ചു പതിച്ചു പൂതം, കുട്ടിയെ വേഗം വിട്ടുകൊടുത്ത. അമ്മേ, നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പീഡിക്കില്ല. എന്നോടെ നേരെ കോപമിതേറെ ഹരുതരുതന്നെ നീറ്റിടല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപൊടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു പൂതം, തോറ്റുമടങ്ങിയടങ്ങി പൂതം. അമ്മ മിഴിക്കും കണ്ണിനു മുമ്പിലൊരുണ്മയിൽ നിന്നും തിങ്കളൊളിപ്പൂ. അമ്മ മിഴിക്കും കണ്ണിനു മുമ്പിലൊരുണ്മയിൽ നിന്നും തിങ്കളൊളിപ്പൂ. പുഞ്ചിരു പെയ്തു കുളിപ്പിച്ചും അഞ്ചിത ശോഭം പൊന്നുണ്ണി. പുഞ്ചിരി പെയ്തു കുളിപ്പിച്ചും അഞ്ചിത ശോഭം പൊന്നുണ്ണി. എന്നളമ്മ പറ്റിയില്ലല്ലോ. പൂതം മറ്റൊരടവെടുത്തു. പൂതമാക്കും നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി.
കൺചിമ്മുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. ആ പൊന്നു നോക്കാതെ ആ മണി നോക്കാതെ അമ്മതൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു.